ശ്രീ മഹാഗണപതേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തഭീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം. ദശകം 37. ശ്രീഹരേ നമഃ. ശ്ലോകം 1. സാന്ദ്രാനന്ദതനോഹരേ നനുപുരാ ദൈവാസുരേ സങ്കരേ ത്വൽകൃത്താ അവികർമ്മശേഷവശതോ യേതേ നയാതാഗതിം തേഷാം ഭൂതലജന്മനാം ദിതിഭുവാം ഭാരേണ ദൂരാർദിതാ ഭൂമിപ്രാപ വിരിഞ്ചമാശ്രിതപദം ദേവൈ പുരൈവാഗതൈ. മലയാള പരിഭാഷ. പൂർണ്ണാനന്ദ ശരീരമർന്ന ഭഗവൻ ദേവാസുരപ്പോരതിൽ പൂർവം നീയഥ കൊന്ന ദാനവരഹോ കർമ്മം കഴിഞ്ഞില്ലതാൽ ഭൂമിയിൽ വന്നു പിറന്നു വങ്ങവരുടെ ഭാരത്തിനാൽ പീഡിത ഭൂമി പത്മജനെ വരിച്ചു ശരണം സ്വർലോകരാൽ നീതയായി. ശ്ലോകം 2. ഹാ ഹാ ദുർജന ഭൂരിഭാരമധിതാം പാഥോ നിധൗ പാതുകാമേതാം പാലയ ഹന്തമേ വിവശതാം സംപൃച്ഛ്യ ദേവാനിമാൻ ഇത്യാദി പ്രചുര പ്രലാപ വിവശാമാലോക്യ താതാമഹീം ദേവാനാം വദനാനി വീക്ഷ്യ പരിതോ ദധ്യോ ഭവന്തം ഹരേ. മലയാള പരിഭാഷ. അയ്യോ ദുർജന ദൈത്യഭാരമതിനാൽ വിങ്ങുന്നു ഞാൻ ആഴിയിൽ താഴും ദുർബല എന്റെ കഷ്ടമിവരും ചൊല്ലട്ടെ രക്ഷിക്കണേ എന്നീ മട്ടഥവേവലാതി പറയും ഭൂദേവിയെ കണ്ടജൻ ദേവന്മാരുടെ ഭാവവും പുനരഹോ ധ്യാനിച്ചു നിന്നെ പ്രഭോ. ശ്ലോകം 3. ഊചേ ചാംബുജഭൂരമൂനൈസുരാ സത്യം ധരിത്ര്യാവചോ നന്വസ്യാ ഭവതാം ച രക്ഷണവിധോ ദക്ഷോ ഹി ലക്ഷ്മീപതി സർവേ ശർവപുരസ്സരാ വയമിതോ ഗത്വാ പയോ വാരിധിം നത്വാദം സ്തുമഹേ ജവാദിതി യയുസ്സാകം തവാഗേദനം. മലയാള പരിഭാഷ. ഓദീ പത്മജനേവം എന്റെ സുരരേ തൊല്ലുന്നു സത്യം ധരാ രക്ഷിപ്പാനിവളൊത്തു നമ്മളെയുമാ ലക്ഷ്മീപതിക്കൊക്കുമേ. പാലാഴിക്കരയിൽ സദാശിവനെയും മുൻനിർത്തി പോയിടണം കുമ്പിട്ടങ്ങു ഭജിക്ക നാമിതി പറഞ്ഞെത്തി ഭവത്സന്നിധോ. ശ്ലോകം 4. തേ മുഗ്ധാനിലശാലി ദുഗ്ധജലധേ സ്ഥിരം ഗതാ സംഗതാ യാവത്വൽപദ ചിന്തനൈക മനസസ്താവൽ സപാധോജഭൂ ത്വദ്വാചം ഹൃദയേ നിശമ്യ സകലാനാനന്ദയന്നൂജിവാനാഖ്യാത പരമാത്മനാ സ്വയമഹം വാക്യം തദാകർണ്യതാം. മലയാള പരിഭാഷ. മെല്ലെ ശീതളമാരുതൻ തഴുകുമപ്പാലാഴി തീരത്തിലായെല്ലോരും തവ പാദപങ്കജമതെ ചിന്തിച്ചിതേകാഗ്രരായി ചൊല്ലി പത്മജനങ്ങു ചൊന്ന വചനം ഹൃത്തിൽ ധരിച്ചിട്ടുടൻ ഞാൻ നേരിട്ടഥ കേട്ട വിഷ്ണുവചനം കേൾക്കിപ്പോൾ എല്ലാവരും. ശ്ലോകം 5.
ജാനേ ദീനദശാമഹം ദിവിശദാം ഭൂമിശ്ച ഭീമേർനൃപൈസ്തൽക്ഷേപായ ഭവാമി യാദവകുലേ സോഹം സമഗ്രാത്മനാ ദേവാ വൃഷ്ണികുലേ ഭവന്തു കലയാ ദേവാംഗനാശ്ചാവനോ മത്സേവാർത്ഥമിതി ത്വദീയവചനം പാഥോജഭൂരുചിവാൻ. മലയാള പരിഭാഷ. കഷ്ടം സർവമറിഞ്ഞു ഞാൻ സുരരുടെ ഭൂവിന്റെയും ഭൂപരാൽ കൊല്ലാൻ ഞാൻ അവരെയുടൻ യദുകുലേ ഭൂജാതനാം പൂർണനായി ദേവന്മാർ സുരനാരിമാരുമുടനെ വൃഷ്ണികുലേ സ്വാംശമോടൻ സേവയ്ക്കു ജനിക്കയെന്ന ഭഗവദ്വാക്യം പറഞ്ഞാനജൻ. ശ്ലോകം 6. ശ്രുത്വാ കർണരസായനം തവ വച സർവേഷു നിർവാപിത സ്വാന്തേഷ്വീശ ഗതേഷു താവക കൃപാപീയൂഷതൃപ്താത്മസു വിഖ്യാതേ മധുരാപുരേ കില ഭവത്സാന്നിധ്യ പുണ്യോത്തരേ ധന്യാം ദേവകനന്ദനാം ഉദവഹദ്രാജാ സശൂരാത്മജ. മലയാള പരിഭാഷ. നിന്റെ ഇമ്പമെഴുന്ന വാക്കതു മുതാ കേട്ടിട്ടവർ സർവരും നിൻ കാരുണ്യസുധാരസേ മതിമറന്നെത്തി സ്വഗേഹങ്ങളിൽ സാന്നിധ്യാൽ തവ പുണ്യമാർന്ന മധുരാനാമത്തിലുള്ള പുരേ ധന്യാം ഭാഗ്യവതീം വരിച്ചു നൃപനാം ശൂരാത്മജൻ ദേവകീം. ശ്ലോകം 7. ഉദ്വാഹാവസിതോ തദീയ സഹജ കംസോധ സമ്മാനയന്നേതോ സൂതതയാഗതഃ പഥിരഥേ വ്യോമോദ്ധയാ ത്വൽഗിരാ അസ്യാസ്ത്വാമതിദുഷ്ടമഷ്ടമസുതോ ഹന്തേതി ഹന്തേരിത സന്ദ്രാസാൽസതു ഹന്തുമന്തികഗതാം തന്വീം കൃപാണീമഥാൽ. മലയാള പരിഭാഷ. കംസൻ ദേവകി സോദരൻ പരിണയത്തിനപ്പുറം യാത്രയിൽ മാനിച്ചിട്ടു രഥം തെളിക്കുമളവിൽ നിൻ വാക്കു കേട്ടമ്പരാൽ ദുഷ്ടാ നിന്നുടെ അന്ത്യമങ്ങിവരുടെ 8ാമതാം പുത്രനാൽ അയ്യോ എന്നഥ ഞെട്ടി വന്നനുജയെ കൊന്നിടുവാൻ വാളുമായി. ശ്ലോകം 8. ഗൃഹാനശ്ചിഗുരേഷു താം ഖലമതി ശൗരേശ്ചിരം സാന്ത്വനേർനോ മുഞ്ചൻ പുനരാത്മജാർപ്പണഗിരാ പ്രീതോഥ യാതോ ഗൃഹാൻ ആദ്യം ത്വൽസഹജം തഥാർപ്പിതമപി സ്നേഹേന നാഹന്നസൗ ദുഷ്ടാനാമപി ദേവ പുഷ്ടകരുണാദൃഷ്ടാ ഹി ധീരേ ഗദാ. മലയാള പരിഭാഷ. കെഞ്ചി ശൗരി കുറേ മുടിക്കു പിടിയായി ദ്രോഹിക്കുമാ ദുഷ്ടനോ കേട്ടില്ല ബത പുത്രദാന ശപഥാൽ തുഷ്ടൻ ഗൃഹം പോയുടൻ ആദ്യം പെറ്റൊരു സോദരം കനിവതാൽ കൊന്നില്ലവൻ നൽകിലും ദേവാ ദുഷ്ടരിലും വരുന്നു കരുണാ വല്ലപ്പോഴും കാൺമു നാം. ശ്ലോകം 9. താവത് ത്വന്മനസൈവ നാരദമുനി പ്രോജേസ ഭോജേശ്വരം യൂയം നന്നസുരാസുരാശ്ച യദോ ജാനാസി കിം ന പ്രഭോ മായാവീ സ ഹരി ഭവദ്വഥകൃതേ ഭാവീസുര പ്രാർത്ഥനാദിത്യാകർണ്യ യദൂനദൂധുനദസോ ശൗരേശ്ച സൂനൂനഹൻ. മലയാള പരിഭാഷ. ഭോജാധീശനോടോതി നാരദമുനി നിന്നിച്ഛയാൽ താൻ ഹരേ ചിന്തിക്കൂപത നിങ്ങളങ്ങസുരരാം ദേവാംശമാം യാദവർ മായാവീ ഹരി നിൻവധത്തിനു സുരർ പ്രാർത്ഥിക്കയാൽ ജാതനം കംസൻ കേട്ടിതു കൊന്നു ശൗരിസുതരെ ദുഃഖത്തിലാഴ്ത്തിയതൂൻ. ശ്ലോകം 10. പ്രാപ്തേ സപ്തമഗർഭതാമഹിപതോ ത്വൽപ്രേരണാൻ മായയാ നീതേ മാധവരോഹിണീം ത്വമഭിഭോ സച്ചിൽ സുഖൈകാത്മക ദേവക്യാ ജഠരം വിവേശിത വിഭോ സംസ്തൂയമാനസുരൈ സത്വം കൃഷ്ണ വിധൂയ രോഗപടലീം ഭക്തിം പരാം ദേഹി മേ.
മലയാള പരിഭാഷ ശേഷൻ വേഷമെടുത്തു ഗർഭശിശുവായേഴാമതായി മായയും നിന്നിഷ്ടത്തിനു മാറ്റി രോഹിണി വശേ ജീവാത്മതത്വം ഭവാൻ ദേവാ ദേവഹിതൻ വയറ്റിലുടനെ ചെന്നു സ്തുതിച്ചു സുരർ ഈ മട്ടുള്ളൊരു കൃഷ്ണ ഭക്തി തരുകൻ രോഗങ്ങളെ മാറ്റി നീ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.